Okay, welcome back to the class. So, what were we learning in the last class? Do you remember anything? In the last class, I had told you that I will take a small class test today. Okay, how many of you have prepared today? How many of you are ready for the test today? Only Shefi is ready, no others? Adhya also is ready. Sinan also. Kriba. Oh, at last Surya also is ready. Okay. Okay. Abdul Basid also is ready. Okay then. So what I'm going to do today is ഇന്ന് മിസ് ലെസൺ തീർക്കാൻ പറ്റുന്നു. എന്നിട്ട് ടെസ്റ്റ് നമുക്ക് ഒന്നിച്ച് ഒരു ടെസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. Devanjana also is ready. Okay. So I'm happy that you have prepared. You have read the lesson well. Okay. Again, we have to take water on refuge. Okay. Water every day when we have taken. Okay. Refuge or fiber is another important part of food. It helps in digestion. We cannot digest the defect present in fiber, but it helps in easy removal of waste from the body. Fresh fruits and raw vegetables are rich sources of fiber. Yes, our body needs fiber. So, നമ്മള് നാരുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാറുണ്ട്. So, that is very good for digestion. It won't digest, but for the removal of waste, it is very good having the food which includes fiber. Okay. So then next one is balanced diet. Okay, Christy Sindhu, good morning. Okay. Then balanced diet. Let's see what is balanced diet. To remain healthy, we must eat a balanced diet. Food rich in only one nutrient like carbohydrate or protein is not good. Thus, we need to eat the right kind of food in the right amount at the right time. എന്താണ് പറഞ്ഞതെന്ന് നോക്കിയേ. To remain healthy, we must eat a balanced diet. Yeah, നമ്മുടെ ഫുഡ് നമ്മൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം നമ്മുടെ. എങ്ങനെയാണെന്ന് നോക്കാം. ബാലൻസ്ഡ് ഡയറ്റ്. Food rich in only one nutrient like carbohydrate or protein is not good. അപ്പോൾ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഒരൊറ്റ ഭക്ഷണേ ഉള്ളതാണ്. എനിക്ക് ഇഷ്ടം ചിക്കനാണ്. സോ ഞാൻ ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ, ബാക്കി വെജിറ്റബിൾസ് ഒന്നും ഐ വോണ്ട് ഈറ്റ്. സോ വെൻ യു ഡു ദാറ്റ് വേ, യുവർ ബോഡി വോണ്ട് ഗെറ്റ് ഓൾ ദ ന്യൂട്രിയൻസ്. ഒരൊറ്റ മാത്രം കഴിക്കുമ്പോൾ അതിലേത് ന്യൂട്രിയൻ്റ് ആണ് ഉള്ളത് ആ ഒരു ന്യൂട്രിയൻ്റ് നമ്മുടെ ബോഡിക്ക് കിട്ടത്തുള്ളൂ. In order to get all the nutrients, we should eat all kinds of food. Ella thara bhakshanangalum nammal kazhikkanam. We should eat all the vegetables. We should eat fish, meat, egg. We should drink milk. All kinds of food we should eat. And also, enganeyana, we need to eat the right kind of food in the right amount at the right time. Yes. The right food, all the എല്ലാ ന്യൂട്രിയൻറ്റും അടങ്ങിയിട്ടുള്ള എല്ലാ അമ്മ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡ് ഐറ്റംസും വി ഷുഡ് ഈറ്റ്. ആൻഡ് ദെൻ ഇൻ ദ റൈറ്റ് എമൗണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് മാത്രം ഞാൻ നന്നായിട്ട് കഴിക്കും, എനിക്ക് ഇഷ്ടമില്ലാത്ത വളരെ കുറച്ച് കഴിക്കുള്ളൂ. നോട്ട് ദാറ്റ് ബി ഇൻ ദ റൈറ്റ് എമൗണ്ട്, എല്ലാം ഒരേ അളവിൽ കഴിക്കുക. ദെൻ അനദർ തിങ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്, അറ്റ് ദ റൈറ്റ് ടൈം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഷുഡ് നോട്ട് ബി ടേക്കൺ ബൈ 1 o'clock. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു മണിക്ക് എടുത്താൽ മതിയോ? ഇസ് ഇറ്റ് ദ റൈറ്റ് ടൈം? നോ, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഷുഡ് ബി ടേക്കൺ ഇൻ ദ മോർണിംഗ് ഇറ്റ്സെൽഫ്. ബൈ 7 to 8 ദാറ്റ് ടൈം യു ഷുഡ് ഹാവ് ദ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ബിറ്റ്വീൻ 7 to 8 ടൈം. ഓക്കെ, 8 to 8:30 ബിഫോർ, ആഫ്റ്റർ ദാറ്റ് ഇറ്റ് വോണ്ട് ഗോ. 8:30 കഴിഞ്ഞ് ഒരിക്കലും ആവാൻ പാടില്ല. സോ അറ്റ് ദ റൈറ്റ് കൈൻഡ് ഓഫ് ഫുഡ്, അറ്റ് ദ റൈറ്റ് എമൗണ്ട് ആൻഡ് അറ്റ് ദ റൈറ്റ് ടൈം, ഈ മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. The right time. Lunch should be taken by
Okay, 12:30 to 1 o'clock, 1:30 up to 1:30 and so on. During that time, our balance should be taken. Okay, so we should have a fixed time to eat our food. Then, a diet that contains all the nutrients in the right amount is called a balanced diet. What is a balanced diet? A diet that contains all the nutrients in the right amount is called a balanced diet. Yes, എല്ലാ ന്യൂട്രിയൻറ്റും എല്ലാം ഒരേ അളവിൽ ലഭിക്കുന്ന വിധത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് അതൊരു ബാലൻസ്ഡ് ഡയറ്റ് ആയി മാറുന്നത്. ഓക്കെ, സോ വാട്ട്സ് എ ബാലൻസ്ഡ് ഡയറ്റ്? എ ഡയറ്റ് ദാറ്റ് കണ്ടെയ്ൻസ് ഓൾ ദ ന്യൂട്രിയൻസ് ഇൻ ദ റൈറ്റ് എമൗണ്ട് ഈസ് കോൾഡ് എ ബാലൻസ്ഡ് ഡയറ്റ്. ഓൾ ദ ന്യൂട്രിയൻസ് in the right amount. നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, വി ഷുഡ് ഈറ്റ് ഓൾ കൈൻഡ്സ് ഓഫ് ഫുഡ് അല്ലേ, ആൻഡ് അറ്റ് ദ റൈറ്റ് കൈൻഡ് ഓഫ് ഫുഡ്, ദ റൈറ്റ് എമൗണ്ട്, ആൻഡ് അറ്റ് ദ റൈറ്റ് ടൈം വി ഷുഡ് ഹാവ് ദ ഫുഡ്. ആൻഡ് ദെൻ വാട്ട് ഈസ് എ ബാലൻസ്ഡ് ഡയറ്റ്? എന്താണ് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞാല്? എ ഡയറ്റ് ദാറ്റ് കണ്ടെയ്ൻസ് ഓൾ ദ ന്യൂട്രിയൻസ്. സേറ, വാട്ട് ആർ യു പ്ലേയിങ് ദ എന്താണ് തലമുടി കൊണ്ട് കളിച്ചോണ്ടിരിക്കുന്നത്? കുറച്ച് സമയം കൈ താടക്ക് കൊടുത്തിരിക്കും, കുറച്ച് സമയം തലമുടി ചുറ്റി കളിക്കും, എന്തെങ്കിലും കളിച്ചോണ്ടിരിക്കുന്നത്? സോ വാട്ട് ഇസ് എ ബാലൻസ്ഡ് ഡയറ്റ്? എന്താ ബാലൻസ്ഡ് ഡയറ്റ് പറയാൻ പറ്റും നിങ്ങൾക്ക്? ഓൾ ഓഫ് യു പ്ലീസ് സേ വാട്ട് ഇസ് എ ബാലൻസ്ഡ് ഡയറ്റ്? ലുക്ക് അറ്റ് ദ ലെസൺ ആൻഡ് റീഡ് ഓൾ ഓഫ് യു. What is a balanced diet? A diet that contains all the nutrients in the right amount is called a balanced diet. Okay. Then, different people need different nutrients in appropriate quantities according to the age and work they do. Yes, different people need different nutrients in appropriate quantities according to the age and work they do. Yes, according to the age and according to the work they do, there is difference in the amount of nutrients each one's body needs. ഇപ്പൊ ഒരുപാട് ഫിസിക്കൽ വർക്ക് ചെയ്യുന്ന പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് എന്താണ്, ദേ നീഡ് മോർ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെ, എനർജി ഗിവിംഗ് ഫുഡ് അവർക്ക് വേണം. ദേ ഷുഡ് ഗെറ്റ് കാർബോഹൈഡ്രേറ്റ്സ് ഇനം. അപ്പോ അവർക്ക് ആ വിധത്തിലുള്ള അതാണ് അവർക്ക് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോ അക്കോർഡിംഗ് ടു ദ ഏജ് ആൻഡ് അക്കോർഡിംഗ് ടു ദ വർക്ക് ദേ ഡു, ദർ ഇസ് ഡിഫറൻസ് ഇൻ ദ എമൗണ്ട് ഓഫ് ന്യൂട്രിയൻസ് ഈച്ച് വൺസ് ബോഡി നീഡഡ്. ഓക്കെ, ഡിഡ് യു അണ്ടർസ്റ്റാൻഡ് അപ് ടു ദ? അതുവരെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇഫ് യു ഹാവ് അണ്ടർസ്റ്റുഡ് ഗീമി ദത്തം ദേവഞ്ജന, ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്? യെസ്. കൃപ, ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്? മുഹമ്മദ് ഷംവീൽ, ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്? ഇവിടെ വരെ മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, ഫാത്തിമ പ്ലീസ് ടേൺ യുവർ വീഡിയോ ഓൺ. ഓക്കെ, വേർ ഈസ് ഷെഫീസ് വീഡിയോ? Okay, then digestion of food. Next one, digestion of food. Digestion means enda? What is digestion means? Dahana alle, dahikya nammal kadikkuna bhakshanam nammude stomach il irunnu dahikkunnathu. So dahana prakriya kurichana padikkumbodhu digestion of food. The food we eat cannot be used by our body directly. Yes, നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മൾ കഴിക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്ക് അതിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ദ ഫുഡ് വി ഈറ്റ് കനോട്ട് ബി യൂസ്ഡ് ബൈ ആ ബോഡി ഡയറക്ട്ലി, ഇറ്റ് ഹാസ് ടു ബി ബ്രോക്കൺ ഡൗൺ ഇൻ ടു സിംപ്ലർ ഫോം.
Digestion is the process of breaking down of food into a simple form that can be used by the body. Yes, അപ്പോൾ what is digestion? Digestion എന്താണ് പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? Digestion is the process of breaking down of food into a simpler form that can be used by the body. നമ്മൾ അതേ പറഞ്ഞു, our body cannot use the food that we eat directly. നമ്മൾ കഴിക്കുന്ന ഫുഡ് അതുപോലെ നമ്മുടെ ബോഡിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ആവത്തില്ല, നമ്മുടെ ബോഡിക്ക് എന്താണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതെന്ത് ചെയ്യാൻ എന്ത് കഴിയാൻ, ഇറ്റ് ഹാസ് ടു ബി ബ്രോക്കൺ ഡൗൺ ഇൻ ടു സിമ്പിളർ ഫോം. അതാണ് എന്ത്, ഡൈജഷൻ. ഈ ഡൈജഷൻ പ്രക്രിയ നടന്ന ശേഷം മാത്രമേ നമ്മുടെ ബോഡിക്ക് നമ്മൾ കഴിച്ച ഫുഡ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. മനസ്സിലായോ? അത് ആ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? The food we eat cannot be used by our body directly. നമ്മൾ ആ കഴിക്കുന്നത് നമ്മൾ വയറിൽ ചവച്ചരച്ചാ കഴിക്കുന്നത് ഓക്കെ, ബട്ട് എങ്കിൽ പോലും അത് നമ്മുടെ ബോഡിക്ക് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മുടെ ബോഡിക്ക് അതിലെ ന്യൂട്രിയൻസ് ഒക്കെ എപ്പോഴാണ് കിട്ടുന്നത്? ദഹനത്തിന് ശേഷമാണ്. അപ്പോൾ എന്താണ് ദഹനം എന്ന് പറഞ്ഞാൽ, എന്താണ് ഡൈജഷൻ എന്ന് പറഞ്ഞാൽ, ഡൈജഷൻ ഇസ് ദ പ്രോസസ് ഓഫ് ബ്രേക്കിംഗ് ഡൗൺ ഓഫ് ഫുഡ് ഇൻ ടു എ സിമ്പിളർ ഫോം that can be used by the body, breaking down of food into a simple form. adana endu digestion. okay, digestion is the process of breaking down the food. endana ivide aarano answer aarano endu aarano anmuti ide endu parayanano aarano endu parayanundo adu verdhi aarano അൺമ്യൂട്ട് ചെയ്തോ, വെറുതെ ആണെങ്കിലും കുഴപ്പമില്ല, പറഞ്ഞോ വെറുതെ ആയിരുന്നു എന്ന് പറ. ഒന്നുമില്ല, എന്തായാലും പറയാനായിരുന്നോ? നോ നോ. ഓക്കെ, കൈയെടുത്തപ്പോ എനിക്ക് അങ്ങനെ തോന്നിപ്പോയി. ഓക്കെ ഓക്കെ, സോ ദാറ്റ് ഈസ് ഡൈജഷൻ. ഡൈജഷൻ ഇസ് ദ പ്രോസസ് ഓഫ് ബ്രേക്കിംഗ് ഡൗൺ of food into a simpler form that can be used by our body. Okay, then the process of digestion begins in the mouth. Underline here, the process of digestion begins in the mouth. Digestion evide start cheyyunnathu, the mouth. Mouthil ninnaanu start cheyyunnathu. The process of digestion begins in the mouth. Nammude vaayil ninnaanu digestion prakriyayk start aavunnathu. Digestion is the process of, sorry, the process of digestion begins in the mouth. Chew a piece of bread. A digestive liquid called saliva mixes with the bread to make it a fine paste. അല്ലേ, നമുക്കറിയാം, നമ്മളൊരു ബ്രെഡ് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ വായിലിട്ട് നമ്മളതിനെ അല്ലേ ചവച്ച് ച്യൂ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതിന്റെ സ്വീറ്റ്നെസ് കിട്ടുന്നത് അല്ലേ. അപ്പോ അത് ച്യൂ ചെയ്യുന്നതിന് നമ്മുടെ വായിലുള്ള സലൈവ അല്ലെ, നമ്മുടെ ഉമ്മുനീര്, അപ്പോ ഉമ്മുനീരുമായി ചേർന്നാണ് അതൊരു ഫൈൻ പേസ്റ്റ് ആയി മാറുന്നത്. ജസ്റ്റ് ബിഫോർ യു സ്വാളോ ഇറ്റ് യു വിൽ നോട്ടീസ് ദാറ്റ് ദ ബ്രെഡ് ഹാസ് ബിക്കം സ്വീറ്റർ അല്ലെ. നമ്മളത് നന്നായിട്ട് ചവച്ചരച്ച് കഴിയുമ്പോഴാണ് അതിന്റെ ആ സ്വീറ്റ്നെസ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. This is because saliva breaks down insoluble starch in the bread into simple sugar. This is the beginning of digestion. എന്തുകൊണ്ടാണ് ആ ബ്രെഡിന്റെ പീസ് നമ്മൾ വായിലിട്ട് ചവച്ചരച്ചതിന് ശേഷമാണ് നമുക്കതിന് മധുരമുണ്ടെന്ന് അറിയുന്നത്? എന്തുകൊണ്ടാണ്? ജസ്റ്റ് അതിനെ പിടിച്ച് ജസ്റ്റ് ഒന്നൊരു കഷ്ണം നമ്മൾ പൊടിച്ച് നമ്മുടെ വായിലിട്ട് നമ്മൾ ചവയ്ക്കുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ വായിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിന് സ്വീറ്റ്നസ് കിട്ടുമോ? ഇല്ല. അത് നമ്മൾ ചവച്ചരച്ചതിന് ശേഷമാണ് നമുക്ക് അതിന് സ്വീറ്റ്നസ് മനസ്സിലാവുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന്, വായ്, ഇറ്റ് ഈസ് ബിക്കോസ് saliva breaks down insoluble starch in the bread into soluble sugar. Insoluble aaya starch ine soluble sugar aaki maatunnathu aarana, nammude saliva aanu. Nammude ummi neer adilulla starch ine nammal insoluble adine soluble aakunnu, alinju alle alinju cherkunnu verathilulla sugar aaki adine maatunnu, appozhana namukku aa sweetness anubhavapadunnathu. So this is the beginning of digestion. Appo നമ്മൾ പറഞ്ഞു, ദ ഡൈജഷൻ സ്റ്റാർട്ട്സ് ഫ്രം ദ മൗത്ത് അല്ലേ. ദ മൗത്ത്, ദ ഡൈജസ്റ്റീവ് ജ്യൂസ് ഇൻ ദ മൗത്ത് ഈസ് കോൾഡ് സലൈവ അല്ലേ. ഉമ്മിനീര് ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ മൗത്തിലുള്ള ഒരു ജ്യൂസാണ് ഏത്, സലൈവ. ഓക്കെ, നമ്മുടെ ഉമ്മിനീര്. ഓക്കെ, വൺസ് അഗൈൻ ലുക്ക് അറ്റ് ദാറ്റ് സെയിം പാരഗ്രാഫ്.
The process of digestion begins in the mouth. Chew a piece of bread. A digestive liquid called saliva mixes with the bread to make it a fine paste. Just before you swallow it, you will notice that the bread has become sweeter. This is because saliva breaks down insoluble starch in the bread into soluble sugar. This is the beginning of digestion. Did you understand this paragraph? ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സിനാൻ, സേറ മോളെ പ്ലീസ് ടേൺ ഓൺ യുവർ വീഡിയോ. സേറ, ഐ എം നോട്ട് ഏബിൾ ടു സീ യു. ക്ലാസ്സിൽ ആരും വീഡിയോ ഓഫ് ചെയ്തിട്ടിരിക്കണ്ട. സേറ, ആഷിൻ, Sarah, can you hear me? Ashin, if you are able to hear me, please turn on your video. Okay. Then next one. The food then passes into the stomach through the food pipe. Yes. നമ്മുടെ പറഞ്ഞു ദ പ്രോസസ് ഓഫ് ഡൈജഷൻ ബിഗിൻസ് ഇൻ ദ മൗത്ത് എന്ന് പറഞ്ഞു. ഇനി ഫ്രം ദ മൗത്ത്, വായിൽ നിന്ന് ഇതങ്ങോട്ട് പോകുന്നു. ദ ഫുഡ് ദെൻ പാസസ് ഇൻ ദ സ്റ്റൊമക് ത്രൂ ദ ഫുഡ് പൈപ്പ്. അപ്പൊ മൗത്തിൽ നിന്ന് ആ ഫുഡ് നമ്മുടെ സ്റ്റൊമക്കിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? ത്രൂ ദ ഫുഡ് പൈപ്പ്. അണ്ടർലൈൻ ചെയ്യാം, ഫുഡ് പൈപ്പിലൂടെ ഇത് നമ്മുടെ സ്റ്റൊമക്കിൽ എത്തിച്ചേരുന്നു. നമ്മൾ വായിൽ ച്യൂ ചെയ്ത ആ ഭക്ഷണം എന്താണ്? ഫുഡ് പൈപ്പ് വഴിയാണ് നമ്മുടെ സ്റ്റൊമക്കിൽ ആ ഫുഡ് എത്തിച്ചേരുന്നത്. Okay, Sarah, no need of turning off your video. Okay. Okay, Ashin also. Then Andros Prince and the team. Andros and range boy, then. എടക്ക് വീഡിയോ ആരും ഓഫ് ചെയ്യണ്ട. ഇൻ കേസ് ഇനി റേഞ്ച് പ്രോബ്ലം അങ്ങനെയൊക്കെ വന്നാലല്ലാതെ ആരും വീഡിയോ ഓഫ് ചെയ്തിട്ട് ക്ലാസ്സിൽ ഇരിക്കണ്ട കേട്ടോ. യെസ്. Okay. Then next one, the stomach is a hollow muscular bag like structure. In the stomach, the food mixes with more digestive juices which break down the proteins present in the food. Okay. The food then passes into the stomach through the food pipe. നമ്മൾ പറഞ്ഞു അല്ലേ? From the mouth, the food passes into the stomach through the food pipe. Then, the stomach is a hollow muscular bag like structure. Okay. അപ്പോൾ നമ്മുടെ stomach എങ്ങനെയാണ്? ഒരു ഹോളോ മസ്കുലർ ബാഗ് ലൈക്ക് സ്ട്രെച്ചർ. ഇത് ഇൻ പേജ് നമ്പർ 161 കണ്ടു, അവിടെ സ്റ്റൊമക് പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തെ നെക്സ്റ്റ് പേജ് നോക്കി, 161 കണ്ടോ പിക്ചർ. ദ ഫുഡ് മിക്സസ് വിത്ത് മോർ ഡൈജസ്റ്റീവ് ജ്യൂസസ് വിച്ച് ബ്രേക്ക് ഡൗൺ ദ പ്രോട്ടീൻസ് പ്രസന്റ് ഇൻ ദ ഫുഡ്. യെസ്, സ്റ്റൊമക്കിൽ ഈ ഫുഡ് എത്തിച്ചേരുമ്പോൾ സ്റ്റൊമക്കിൽ വീണ്ടും എന്തുണ്ട്? ഡൈജസ്റ്റീവ് ജ്യൂസസ് ഉണ്ട്. അവിടെ എന്ത് സംഭവിക്കുന്നത്? Which break down the proteins present in the food. The food ഇലുള്ള പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ കഴിയുന്ന ഡൈജസ്റ്റീവ് ജ്യൂസ് എവിടെയുണ്ട്? നമ്മുടെ സ്റ്റൊമക്കിലുണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് വി സെഡ് ദാറ്റ് ദ പ്രോസസ് ഓഫ് ഡൈജഷൻ ബിഗിൻസ് ഇൻ ദ മൗത്ത്. ഇൻ ദ മൗത്ത് ദ ജ്യൂസ് വിച്ച് ഹെൽപ്സ് ഫോർ ദ ഡൈജഷൻ ഈസ് കോൾഡ് സലൈവ. ആൻഡ് ഫ്രം ദ സ്റ്റൊമക് ത്രൂ ദ ഫുഡ് പൈപ്പ് ദിസ് ഫുഡ് ഈസ് ഗോൺ ടു ദ സ്റ്റൊമക്. And then our stomach is a hollow muscular bag like structure. In the picture ilund. Then in the stomach, the food mixes with more digestive juices. Veendum digestive juices evide undu? Nammude stomach ilund. Aa digestive juice endha cheyyunnu nokki.
which break down the proteins present in the food. Yeah, നമ്മുടെ സ്റ്റമക്കിൽ ഇരിക്കുന്ന ഫുഡിൽ ഉള്ള പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് ആരാണ്? നമ്മുടെ സ്റ്റമക്കിലുള്ള ഡൈജസ്റ്റീവ് ജ്യൂസസ് ആണ്. From the stomach, the food passes into a long hole tube called the small intestine. Yeah, from the stomach. In the stomach, in the food, in the stomach, it goes to the small intestine. ചെറുകുടൽ വൻകുടൽ എന്നൊക്കെ പറയും അല്ലേ. Goes to the small intestine. Its walls produce more digestive juices. Yes, when it reaches into the small intestine, then അവിടെ എന്തുണ്ട്? അവിടെ വീണ്ടും ഡൈജസ്റ്റീവ് ജ്യൂസസ് ഉണ്ട്. ദ ലിവർ ആൻഡ് പാൻക്രിയാസ് ഓൾസോ പോർ ദയർ ഡൈജസ്റ്റീവ് ജ്യൂസസ് ഇൻ ദ സ്മോൾ ഇൻറ്റെസ്റ്റൈൻ. അപ്പോ റിവറിലും പാൻക്രിയാസിലും ഉള്ള ഡൈജസ്റ്റീവ് ജ്യൂസസും കൂടെ എവിടെ വരുന്നു? ടു ദ കംസ് ടു ദ സ്മോൾ ഇൻറ്റെസ്റ്റൈൻ. ദെൻ ദീസ് ജ്യൂസസ് ഹെൽപ്പ് ഇൻ കംപ്ലീറ്റ് ഡൈജഷൻ ഓഫ് ഫുഡ്. അപ്പോ കംപ്ലീറ്റ് ഡൈജഷൻ ഓഫ് ഫുഡ് സംഭവിക്കുന്നത് എവിടെ വരുമ്പോഴാണ്? സ്മോൾ ഇൻറ്റെസ്റ്റൈനിൽ ഫുഡ് എത്തിക്കഴിയുമ്പോഴാണ്. The walls of small intestine have a network of blood vessels that absorb the digested food. Yes, the walls of small intestine have a network of blood vessels. Yeah, small intestine de bhagat endana kore blood vessels. Then avan endha seyyunnu nokke, that absorb the digested food. Our blood vessels ee digested aayittulla food ne absorb cheyunu. The food is then carried to different parts of the body. Appo adil ninnulla ella proteinsum sambhavangalum ella shareerathinte ee blood vessels lodi shareerathinte vividha bhagangalil ethichirunnu. Okay, appo idu process of digestion ennu nammal parayunnathu. Endekke nammal parayunnathu, the process of digestion begins in the mouth. Mouthil ninnaanu idu start cheyyunnathu. When the mouth, the digestive juice is called saliva, alle. What does it do? It breaks down the saliva breaks down insoluble starch into soluble sugar. Yeah, അതിനുശേഷം എന്താണ്? ദ ഫുഡ് നമ്മൾ കഴിച്ച ഫുഡ് വീണ്ടും മൗത്തിൽ നിന്ന് ത്രൂ ദ ഫുഡ് പൈപ്പ് ഇറ്റ് ഗോസ് ടു ദ സ്റ്റമക്ക്. ആൻഡ് ദെൻ in the stomach there is again digestive juices. It breaks down the proteins in the food. The food ulla proteins ne breaks down cheyunu in the stomach ulla digestive juices. Again this food is gone to the small intestine. From the stomach it goes to the small intestine. Aa picture la ningalku kaanan pattum ketto, small intestine picture ade. And then in the small intestine la enda sambhavikkunne, veendum avide endunde? Digestive juices undu. Adu pole liver ilum pancreas ilum ulla digestive juices kude evide mix aavunu? Small intestine la mix aayi endanu pinne cheynathu? Aa food ilulla proteins um karyangalum ellam through the blood vessels reaches into the different parts of the body. Then our body cannot digest water and refuse. നമ്മുടെ ബോഡിക്ക് വാട്ടറും റഫേജും അല്ലേ അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഫൈബർ ഒന്നും ഡൈജസ്റ്റ് ആവില്ല. ദേ പാസ് ഇൻ ദ ലാർജ് ഇന്റെസ്റ്റൈൻ. ആ ഡൈജസ്റ്റഡ് ആവാത്ത ഐറ്റംസ് എല്ലാം എന്ത് സംഭവിക്കുന്നു? ഇറ്റ് ഗോസ് ടു ദ ലാർജ് ഇന്റെസ്റ്റൈൻ, വൻ കുടലിലേക്ക് പോകുന്നു. ദ ബ്ലഡ് ഇൻ ദ വോൾസ് ഓഫ് ദ ലാർജ് ഇന്റെസ്റ്റൈൻ അബ്സോർബ്സ് ദ വാട്ടർ ആൻഡ് കാരീസ് ഇറ്റ് ഇൻ ടു ദ കിഡ്നി. The blood in the vessels of the large intestine, le walls endu cheyunnunde? The blood in the walls of the large intestine absorbs the water and carries it to the kidney. Yeah, large intestine illulla walls, large intestine le walls illulla blood endu cheyunnunde? Ee water ne കിഡ്നിയിൽ എത്തിക്കുന്നു. ദ സെമി സോളിഡ് ഫുഡ് ഇൻ ദ ലാർജ് ഇന്റെസ്റ്റൈൻ ഈസ് ത്രോൺ ഔട്ട് ഫ്രം ദ ബോഡി ത്രൂ ദ അനസ് ആൻഡ് ദെൻ ദ വേസ്റ്റ് ഈസ് ഗോൺ ഔട്ട്. ഓക്കെ, സോ ദിസ് ഈസ് ദ പ്രോസസ് ഓഫ് ഡൈജഷൻ. ഫ്രം ദ മൗത്ത് ഇറ്റ് സ്റ്റാർട്ട്സ്, ഗോസ് ടു ദ സ്റ്റമക്ക്. ഫ്രം ദ സ്റ്റമക്ക് അഗെയിൻ ഡൈജസ്റ്റീവ് ജ്യൂസസ് ആർ ദേർ ആൻഡ് ദെൻ അഗെയിൻ ഇറ്റ് ഗോസ് ടു ദ സ്മോൾ ഇന്റെസ്റ്റൈൻ. സ്മോൾ ഇന്റെസ്റ്റൈൻ വീണ്ടും
ഡൈജസ്റ്റീവ് ജ്യൂസസ് ഉണ്ട്. അതിൽ നിന്ന് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീൻസും ത്രൂ ദ ബ്ലഡ് വെസൽസ് ഇറ്റ് റീച്ചസ് ഇൻ ടു ഡിഫറെന്റ് പാർട്സ് ഓഫ് ദ ബോഡി. പിന്നെ യോ ഡൈജസ്റ്റ് ആവാത്ത ഫൈബേഴ്സും വാട്ടറും ഒക്കെ വീണ്ടും എങ്ങോട്ട് എത്തുന്നു? ഇറ്റ് ഗോസ് ടു ദ ലാർജ് ഇൻ്റസ്റ്റൈൻ. ഫ്രം ദ ലാർജ് ഇൻ്റസ്റ്റൈൻ ദ വാട്ടർ ഗോസ് ടു ദ കിഡ്നി ആൻഡ് ദ വേസ്റ്റ് ഈസ് ഗോൺ ഔട്ട് ത്രൂ ദ അനസ്. ഓക്കെ, സോ ദിസ് ഇസ് ദ പ്രോസസ് ഓഫ് ഡൈജഷൻ. ദെൻ ടൈപ്സ് ഓഫ് സോറി ടിപ്സ് ഫോർ ഗുഡ് ഡൈജഷൻ, എന്തൊക്കെ കാര്യങ്ങളാണ് നല്ല ഡൈജഷന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഹാവ് യുവർ ഫുഡ് അറ്റ് ഫിക്സ് അവേഴ്സ്. നമുക്ക് എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് ഒരു കൃത്യ സമയം ഉണ്ടായിരിക്കണം. ഹാവ് യുവർ ഫുഡ് അറ്റ് ഫിക്സ് അവേഴ്സ്. ഈച്ച് എ ബാലൻസ് ഡയറ്റ്. ബാലൻസ് ഡയറ്റ് എന്താന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, മനസ്സിലായില്ലേ? ബാലൻസ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, ഓൾ ദ ന്യൂട്രിയൻസ് ഷുഡ് ബി ദയർ ഇൻ ദ റൈറ്റ് എമൗണ്ട് റൈറ്റ് ടൈം അല്ലേ. Then eat green vegetables every day. Yeah, not only non-veg. So non-veg eating every day, you should have vegetables also. Drink plenty of water. Yes, you should drink enough water. Wash your hands before eating. Yes. Chew your food properly before swallowing. Yeah, ഭക്ഷണം വാരി വിഴുങ്ങാൻ പാടില്ല, നന്നായിട്ട് chew ചെയ്യണം. Do not overeat. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ആയതുകൊണ്ട് ഇഷ്ടം മാതിരി കഴിക്കാൻ വേണ്ട. നോട്ട് ഓവർ ഈറ്റിംഗ്. ഫോളോ എ റൊട്ടീൻ ടു പാസ് ഔട്ട് ദ വേസ്റ്റ്. യെസ്, നമ്മൾ അല്ലെ, നമുക്കൊരു റൊട്ടീൻ ഉണ്ടാവണം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോവുക. ഓക്കെ, യെസ്. സോ ദീസ് ആർ ദ തിങ്സ് വി ഷുഡ് ഫോളോ ഫോർ എ ഗുഡ് ഡൈജഷൻ. ഓക്കെ, എന്തൊക്കെയാണ്? ഹാവ് യുവർ ഫുഡ് അറ്റ് ഫിക്സ്ഡ് അവേഴ്സ്, ഈറ്റ് എ ബാലൻസ്ഡ് ഡയറ്റ്, eat green vegetables every day, drink plenty of water, wash your hands before eating, chew your food properly before swallowing, do not overeat, follow your routine to pass out the waste. So up to here only I'm taking today. Devanjana, what happened to you? Are you tired? Okay, yes, then ഇവിടെ വരെ മിസ് എടുക്കുന്നുള്ളൂ. ദ റെസ്റ്റ് വിൽ ടേക്ക് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, അടുത്ത ക്ലാസ്സോടുകൂടി നമുക്ക് ഈ ചാപ്റ്റർ ഫിനിഷപ്പ് ആകാൻ സാധിക്കും. ഓക്കെ, അപ്പോ എല്ലാവരും ലെസൺ വായിച്ചിട്ട് വേണം അടുത്ത ക്ലാസ്സിൽ കയറാനായിട്ട്. അപ്പൊ മിസ് ഒന്ന് അറ്റൻഡൻസ് എടുത്തോട്ടെ നിങ്ങളുടെ. അബ്ദുൽ ബാസി, എബിൻ ബിജു, ആദിദേവ്, കൃപാമേരി, ശ്രീദേവ്, ഫാത്തിമ മെഹൂസ, ഹുസിനാൻ, അൽന അഗസ്റ്റിൻ, ദേവാഞ്ജന, സൂര്യദേവ്, മുഹമ്മദ് ഷമ്പി, നിഹാൽ, സേറ, ആരോൺ, ഷെഫി, സേബ, ക്രിസ്റ്റി സിൻഡോ, ഹർഷിൻ, ആൻഡ്രോസ് പ്രിൻസ്, ഫാത്തിമ മെഹൂസ. Okay. So then, shall we wind up the class? At the class, la chapter y kiya, nete class ekada. Okay. Okay. Bye.